തന്ത്രി പാവന ശ്രുതിലയമാതി. നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്മൃതിഗീതത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ ബലി നടക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്, ഈശോയെക്കുറിച്ചാണ്. ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ടത് ഒരു കാര്യമായി പരിഗണിക്കാതെ അവിടുന്ന് തന്നെ തന്നെ ശൂന്യനാക്കി. ഈശോയ്ക്ക് വേണമെങ്കിൽ ആ ദൈവത്തോടുള്ള സമാനത നിലനിർത്താമായിരുന്നു, പക്ഷേ ഈശോ അത് കണക്കാക്കിയില്ലത്രേ. ആ സമാനത നിലനിർത്തേണ്ടത് ഒരു കാര്യമായി പരിഗണിക്കാതെ മനുഷ്യ സ്വഭാവം സ്വീകരിച്ചു, കാൽവരിയിൽ നമുക്ക് വേണ്ടി യാഗമായി സ്വജീവൻ അർപ്പിച്ച ദിവ്യനാഥൻ. ദിവ്യനാഥൻ നമുക്കിത് കാണിച്ചു തന്നത്, ഞാൻ ചെയ്തത് നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ഒരു മാതൃക തരുന്നു. സ്നേഹത്തിന്റെ അവസാന വാക്കാണ് യേശുനാഥൻ. അത് പറച്ചില്ലല്ല, സ്വജീവിതം കൊണ്ട് കാണിച്ചു തന്നു. ഒരു ചെകിടത്തടിച്ചാൽ മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കൂ. അതിനുശേഷം പിന്നെയും നാഥൻ ഒരുപാട് കാര്യം പറയാൻ ഉണ്ടായിരുന്നിരിക്കണം, പക്ഷേ അത് പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് കാൽവരിയിൽ സ്വജീവൻ ബലിയർപ്പിച്ച് തന്റെ സ്നേഹം നമ്മോട് പ്രകടമാക്കിയത്. നമുക്കും നമ്മുടെ സഹോദരങ്ങളെ, ചുറ്റുമുള്ളവരെ, അതുപോലെ വേവലാതിയാൽ രോഗത്താൽ ദുഃഖത്താൽ അലയുന്നവരെ ചേർത്ത് പിടിക്കാനും സ്നേഹിക്കാനും കഴിയേണ്ടതിന് നാഥനൊരു മാതൃക തന്നു. ആ മാതൃക നമുക്ക് പിന്തുടരാം. അങ്ങനെ പിന്തുടരുന്ന ജീവിതങ്ങളാകണമേ എന്റെയും നിങ്ങളുടെയും എന്ന വലിയ പ്രാർത്ഥനയോടെ സ്മൃതിഗീതം ആരംഭിക്കുകയാണ്. പതിവുപോലെ ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്നു ബഹുമാനപ്പെട്ട ചെറിയാൻ കുനിയൻ തുടത്തച്ഛൻ. അദ്ദേഹം CMI സഭാംഗമാണ്, മലയാള ഭാഷാ പണ്ഡിതനാണ് അദ്ദേഹം. അതുപോലെ നിരവധി മലയാള സാഹിത്യത്തിൽ ഗ്രന്ഥങ്ങൾ, ഏതാണ്ട് ഒരു 70-ൽ കൂടുതൽ. ക്രിസ്തീയ ഭക്തിഗാന ശാഖയ്ക്കും അദ്ദേഹത്തിന്റെ സംഭാവന അമൂല്യമാണ്. നിരവധി എപ്പിസോഡിൽ അച്ഛൻ നമുക്ക് സുപരിചിതനാണ്. അച്ഛന്റെ അറിവുകൾ, അച്ഛൻ നമ്മോടൊപ്പമുള്ള സാന്നിധ്യം ഈ എപ്പിസോഡിനെ ധന്യമാക്കും തീർച്ച. ഇനി നമ്മോടൊപ്പമുണ്ട് സർവശ്രീ ബേണി ഇഗ്നീഷ്യസ്, സംഗീത സംവിധായകർ, മലയാള ചലച്ചിത്ര ഗാനശാഖയ്ക്ക് ഉൾപ്പെടെ ക്രിസ്തീയ ഭക്തിഗാനശാഖയ്ക്ക്, മലയാള ചലച്ചിത്ര ഗാനശാഖയിൽ സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകൾ. ക്രിസ്തീയ ശാഖയിലാവട്ടെ അവരുടെ ഓരോ കയ്യൊപ്പും കൂടുതൽ പ്രാർത്ഥിക്കാൻ ഓരോ മനസ്സിനെയും സജ്ജമാക്കുന്ന രീതിയിലുള്ള സംഗീതം, അവരുടെ സാഹോദര്യം എല്ലാം നമ്മുടെ ഈ എപ്പിസോഡിനെ അനുഗ്രഹമാക്കും തീർച്ച. വളരെ സ്നേഹത്തോടെ മൂവരെയും നമുക്ക് ഈ നല്ല നിമിഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം. അച്ഛാ, കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ നിർത്തുമ്പോൾ പറഞ്ഞത് പുതിയ ഒരു വ്യക്തിത്വമായി കാണാം എന്ന് പറഞ്ഞാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ഇന്ന് ആരംഭിക്കുന്ന ഈ എപ്പിസോഡ് ആരിൽ നിന്നാണ് തുടങ്ങുക? നാടക രംഗത്തും സംഗീത തലത്തിലും ജീവിക്കുന്ന കമ്പ്യൂട്ടറായിരുന്ന KPSC ജോൺസൺ എന്ന ഒരു പ്രതിഭയെ പറ്റിയാണ് ഇത്തവണ നമുക്ക് സംസാരിക്കാനുള്ളത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഗാനങ്ങളാണ് നാം ഇവിടെ ആവിഷ്കരിക്കുന്നത്. KPSC ജോൺസണെ എന്തുകൊണ്ട് ജീവിക്കുന്ന കമ്പ്യൂട്ടർ എന്ന് ഞാൻ പറഞ്ഞത് ഞാൻ പിന്നീട് വിശദീകരിക്കാം. ഇപ്പോൾ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ 94 വർഷം ജീവിച്ച ഒരു വ്യക്തിയാണ്. 58 വർഷം തുടർച്ചയായി KPSC നാടകരംഗത്ത് പ്രവർത്തിച്ചു. 1923 December 13 അദ്ദേഹം ജനിച്ചത് കോട്ടയം അടുത്ത് കീഴ്ക്കുന്ന സ്ഥലത്ത്. അദ്ദേഹം ജനിച്ച ആ സാഹചര്യത്തിൽ സംഗീതത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ലായിരുന്നു. പാട്ട് കേൾക്കണമെങ്കിൽ തിയേറ്ററിന്റെ അടുത്ത് പോയി നിന്ന് കോളാമ്പിയിലൂടെ വരുന്ന പാട്ടുകൾ കേട്ട് പഠിക്കുക. അങ്ങനെ അദ്ദേഹത്തിന് മലയാള ഗാനങ്ങളും ഹിന്ദി ഗാനങ്ങളുമെല്ലാം പഠിക്കുവാൻ സാധിച്ചു. ആ ഗാന തരംഗങ്ങൾ
അദ്ദേഹത്തിന്റെ മനസ്സിനെപ്പോഴും നീട്ടിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ഗുണമുണ്ടായി. സംഗീതമാണ് എന്റെ ഭാവി എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ സ്പെയിനിൽ നിന്ന് ഒരു വൈദികൻ വന്നത്, ഫാദർ കാർമൽ. അദ്ദേഹം പിയാനോ പഠിപ്പിച്ചു. അതിനുമുമ്പ് തന്നെ ഹാർമോണിയം വശമാക്കിയിരുന്നു. അങ്ങനെ ഹാർമോണിയത്തിലും പിയാനോയിലും ഒരുപോലെ വിദഗ്ധനായി തീർന്നു KPSC ജോൺസൺ. ഒരുപക്ഷെ അന്നത്തെ നാടകരംഗത്ത് KPSC ജോൺസണെ പോലെ നല്ല ഒരു ഹാർമോണിസ്റ്റോ പിയാനിസ്റ്റോ ഇല്ലായിരുന്നു. ആ തലത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ശക്തമായി തീർന്നത് KPSCയിലേക്ക് കടന്നതോടുകൂടിയാണ്. അങ്ങനെ കടക്കുവാനുള്ള കാരണം ദേവരാജൻ മാസ്റ്ററാണ്. ദേവരാജൻ മാസ്റ്റർ വിളിച്ചു കയറ്റുകയാണ് ചെയ്തത്, ഈ വണ്ടിയിലേക്ക് കയറ്, നമുക്ക് KPSCയിൽ പ്രവർത്തിക്കാം. അതിന് കാരണമുണ്ട്. അദ്ദേഹം ഒരു നാടകത്തിന്റെ പിന്നണിയിൽ അധികമൊന്നും റിഹേഴ്സൽ എടുക്കാതെ ഹാർമോണിയം വായിച്ചത് ദേവരാജൻ മാസ്റ്ററെ പോലെ ഒരാളെ വളരെയധികം ആകർഷിച്ചു. ഇദ്ദേഹം തന്നെയാണ് നമ്മുടെ നാടകവേദിക്ക് പറ്റിയ ഹാർമോണിസ്റ്റ് എന്ന് വിചാരിച്ച് അങ്ങനെ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ് ചെയ്തത്. നാടകവേദിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു തലത്തിൽ മാത്രമല്ല നിൽക്കുക, അദ്ദേഹം നടനായി, മറ്റു പല രംഗത്തും പ്രവർത്തിച്ചു. അങ്ങനെ ശക്തമായ രീതിയിൽ സംഗീതവും നാടകവും ഒരുമിച്ച് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു ഗാനമാകട്ടെ, ഒരു ക്രിസ്മസ് ഗാനമാകട്ടെ ഇന്ന് നാം അവതരിപ്പിക്കുന്നത്. ബേത്ലഹേമിൽ രാവിൽ ഒരു മോഹന വെള്ളിത്താരം താരകം എന്ന ഗാനമാണ്. ആ ഗാനത്തിന്റെ സവിശേഷത, ക്രിസ്മസ് സീസണിൽ പാടാൻ പറ്റിയ ഈണമാണ് അദ്ദേഹം ഇട്ടത്. എന്നാണ് ബേൺചേട്ടൻ KPSC ജോൺസൺ എന്നുള്ള ഒരു പേര് കേൾക്കുന്നതും നിങ്ങൾ അറിയുന്നതും ഒക്കെ? സത്യത്തിൽ ആകസ്മികമായിട്ടാണ് ആ പേര് ഞാൻ കേൾക്കുന്നത്. അത് കേൾക്കാൻ കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ വല്യപ്പച്ചൻ മരിച്ചതിന്റെ 7 അടിയന്തരത്തിന് ഞങ്ങളുടെ സുഹൃത്തായ ഫ്രെഡി പളനെ അന്ന് കൊയറിന് പാടാൻ വിളിച്ചായിരുന്നു. പ്രത്യേകിച്ച് പ്രാക്ടീസ് ഒന്നും ഇല്ലാതെ ഓരോരോ പാട്ടുകൾ പാടി അന്ന് കമ്മ്യൂണിയൻ സമയത്ത്, അല്ല എല്ലാം കഴിയുമ്പോൾ ഒരു പാട്ട് ഞാൻ പാടാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ പാടിയത്. ആ പള്ളിയിൽ വെച്ചിട്ടാണ് എല്ലാവരും കേൾക്കുന്നതും. ആ പാട്ട് തീർന്നുകൂടി എല്ലാവരും പൊട്ടിക്കരഞ്ഞുപോയി. അല്ലെങ്കിൽ വല്യപ്പച്ചൻ മരിച്ചതിന്റെ ആഘാതം വിട്ടുമാറിയിട്ടില്ല, 7 ദിവസമല്ലായിട്ടുള്ളൂ. സത്യത്തിൽ ആ പാട്ടിന്റെ എഫക്റ്റ് ആയിരുന്നു ഭയങ്കരം. അത് ചോദിച്ചു, ഈ പാട്ട് എവിടെ നിന്ന് കിട്ടി? അപ്പോഴാണ് ഫ്രെഡി പള്ളൻ പറഞ്ഞത്, ഈ പാട്ട് കൊർണേലിയസ് പിതാവ് എഴുതിയതാണ്, അന്ന് വിജയപുരം രൂപതയിലെ മെത്രാനാണ്, ഇത് കമ്പോസ് ചെയ്ത ആരാണെന്ന് ചോദിച്ചു. പറഞ്ഞത് കോട്ടയത്തുള്ള ഒരു KPSC ജോൺസൺ എന്ന് പറഞ്ഞ ഒരാളാണ്. ആ പാട്ട് ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുകയാണ് മരണാനന്തര ചടങ്ങുകൾക്കും എല്ലാത്തിനും. ആ മരണത്തോടനുബന്ധിച്ചുള്ള മാസങ്ങൾക്കും അത് കഴിഞ്ഞുള്ള ചടങ്ങുകൾക്കൊക്കെ ഈ പാട്ട് പാടുന്നുണ്ട്. സ്നേഹമുള്ള നിങ്ങളോട് ചൊല്ലിടുന്നു യാത്ര ഞാൻ. അതിന്റെ വരികളും അതിന്റെ ഈണവും തമ്മിൽ അത്ര എഫക്റ്റാണ്, അതിന്റെ മിശ്രണം അത്ര ഗംഭീരമാണ്. ആ പാട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് KPSC ജോൺസൺ ആരായിരിക്കും എന്നിങ്ങനെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയത്. വളരെ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ തേമാവിന്റെ മുഖത്ത് ചെയ്തു, പിന്നെ കൊച്ചിയിലേക്ക് ഞങ്ങളുടെ റെക്കോർഡിംഗ് എല്ലാം പറിച്ചു നടപ്പെട്ടു. അപ്പോൾ കോട്ടയത്തുകാരൻ്റെ ബെന്നി ജോൺസൺ നന്നായിട്ട് റിതം സീക്വൻസ് ചെയ്യും എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ വിളിച്ചു. ഭാരതി എന്നുള്ള സിനിമയാണെന്നോ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഞങ്ങളുടെ ഒത്തുചേരൽ. അങ്ങനെ സൗഹൃദ സംഭാഷണത്തിനിടക്കാണ് പറഞ്ഞാൽ എന്റെ ഫാദർ നല്ലൊരു മ്യൂസീഷ്യനാണ്, KPSC ജോൺസൺ എന്നാണ് പേര്, അദ്ദേഹം ചെയ്ത പാട്ടാണ് സ്നേഹമുള്ള എന്നൊക്കെ പറഞ്ഞു. ഓ, ഇത് ഞങ്ങളുടെ കുടുംബത്തിന് നമുക്ക് മറക്കാനാവാത്തൊരു പാട്ടാണ് എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചപ്പോഴാണ് പറഞ്ഞത്, KPSCയിൽ 58 വർഷം ദീർഘകാല സേവനം ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ആളാണ്. മാത്രമല്ല അദ്ദേഹം ഒരു പെർഫെക്ഷനിസ്റ്റ് ആണെന്നാണെന്ന് പറഞ്ഞത്. കാരണം അതിൽ അദ്ദേഹം അച്ഛൻ പറഞ്ഞ പോലെ ഹാർമോണിസ്റ്റായിട്ട് KPSC വന്നു, പിന്നീട് ദേവരായ മാസ്റ്റർക്ക് സഹസംവിധായകൻ എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചു, പിന്നീട് സ്വതന്ത്ര സംഗീത സംവിധായകനായി. അതിനിടയിൽ KPSCയുടെ എത്ര നാടകങ്ങളുണ്ടോ, KPSC കേരളം മുഴുവൻ ഒരു കാലത്ത് ശക്തമായ ഒരു സാന്നിധ്യമായിരുന്നു നാടകരംഗത്ത്. അതിലെ മിക്ക നാടകങ്ങളും സിനിമയിലേക്ക് മാറി എല്ലാം സൂപ്പർ ഹിറ്റാണ്. ഇപ്പോഴും ആളുകൾക്ക് അറിയാം ആ പാട്ട്, ആ സിനിമയും നാടകമെല്ലാം. അതില് മിക്ക നാടകങ്ങളിലും അഭിനയിച്ചു, അതെല്ലാം പ്രധാന വേഷങ്ങളായിരുന്നു, അതിലെല്ലാം ധാരാളം അവാർഡുകളും വാരിക്കൂട്ടി. അങ്ങനെ ഉള്ള ഒരാള് കർട്ടൻ വലിക്കുന്ന കാര്യത്തിൽ വരെ പെർഫെക്ഷൻ പാലിക്കുമായിരുന്നു. നമ്മുടെ സ്റ്റേജിന്റെ കർട്ടൻ ഇന്ന മാതിരി ഇരിക്കണം, അത് കെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം, അത് വലിച്ചാൽ ഇങ്ങനെ ഇരിക്കണം, ഇതെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുമായിരുന്നു. എല്ലാ കാര്യവും ഓടി നടന്ന് ചെയ്യുമായിരുന്നു. പുതിയ പുതിയ ആൾക്കാരെ അദ്ദേഹം നാടക സമിതിയിലേക്ക് എടുക്കുമായിരുന്നു. അതിൽപ്പെട്ടാണ് KPSC ലളിത,
എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ ഒത്തിരി ഒത്തിരി വാചാലമായിട്ട് സംസാരിച്ചു. അങ്ങനെയാണ് കെ പി എസ് ജോൺസനെ പറ്റി കൂടുതൽ അറിയുന്നത്. ഇഗ്നേഷ്യേട്ടൻ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ കാണും. ഞങ്ങളെ ഒന്നിച്ച് തന്നെയാണ് ഇതെല്ലാം കേട്ടിട്ടുള്ളത് പുള്ളിന്റെ കയ്യിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഈ പറയുന്നൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ പലപ്പോഴും പറയാറുള്ളത് എന്തുകൊണ്ടാണ് എന്നിട്ട് ഞങ്ങളിപ്പോ ഇങ്ങനെ ഈ ഒരു പാട്ട് കേട്ടപ്പോഴാണല്ലോ അതിനെ കുറിച്ച് അന്വേഷിച്ചത്. അദ്ദേഹത്തെ കുറിച്ച് കെ പി സിയിലുള്ള പലതിനെ കുറിച്ച് നമുക്കറിയാം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് അദ്ദേഹം അങ്ങനെ ഇടിച്ചു കയറുന്ന ടൈപ്പൊന്നും ആയിരുന്നില്ല. ഒരു തൊഴിലിനോടുള്ള ആത്മാർത്ഥത കൊണ്ട് തൊഴിൽ മുഴുവൻ ഭംഗിയായിട്ട് ചെയ്യുന്നു എന്നുള്ളതല്ലാണ്ട് സെൽഫ് ബൂസ്റ്റിംഗിന് വേണ്ടി ഒന്നും ചെയ്യാറില്ലായിരുന്നു. അപ്പൊ ഇന്നത്തെ പോലെ മാർക്കറ്റിംഗിന്റെ അങ്ങനത്തെ ഒരു കാലം അന്നില്ല, അങ്ങനത്തെ സ്ട്രാറ്റജി ഒന്നും ഇല്ലായിരുന്നു. അത് അത് ഒട്ടും ഉണ്ടായിരുന്നില്ല, ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല പുള്ളി. അതുകൊണ്ട് തന്നെയാണ് ഒട്ടും അറിയപ്പെടാതെ ഒരാളായിട്ട് ഇങ്ങനെ പോയത്. എങ്കിലും ഈ അവസാന കാലങ്ങളിലൊക്കെയാണ് ഞങ്ങൾ പുള്ളിനെ കുറിച്ച് അറിയാൻ തുടങ്ങിയത്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഇന്നിപ്പോ ചെറിയ നടനാണെങ്കിൽ പോലും എല്ലാവരും അറിയും. അന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം ഇല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. കഴിവിന്റെ ഒരു കുറവായിരുന്നില്ല അത്. ശ്രീ കെ പി എസ് സി ജോൺസന്റെ ഏത് ഗാനമാണ് അച്ഛാ നമുക്ക് പ്രേക്ഷക ശ്രദ്ധയിലേക്ക് നമ്മുടെ ആദ്യ ഗാനം നമുക്ക് കൊടുക്കാനുള്ളത്? അദ്ദേഹം ക്രിസ്മസ് ഗാനങ്ങൾ ധാരാളം ചെയ്തിട്ടുണ്ട്. ശരി, അവയിൽ ഒന്നാകാൻ നമുക്ക് ഇന്ന് തിരഞ്ഞെടുക്കുക. ശരി, അത് ഏത് ഗാനമാണ് അച്ഛാ? ബേത്ലഹേമിൽ രാവിൽ ഒരു മോഹന വെള്ളി താരകം. ഓക്കെ, ആ ഗാനം ഒരുപക്ഷെ രാജേഷ് കേട്ടതാണ്. കേട്ടിട്ടുണ്ട്. ആ ഗാനത്തിന്റെ സവിശേഷത എന്ന് വെച്ചാൽ ലളിതമാണ്, അതേസമയത്ത് നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നതാണ്. ആ ക്രിസ്മസിന്റെ ഒരു അനുഭവം നമ്മിലേക്ക് പകർന്നിരുന്ന ഈ ഗാനമാകട്ടെ നമുക്ക് ആദ്യം. ആ ഗാനത്തിന്റെ ഒരു ചിട്ടപ്പെടുത്തലിനെ കുറിച്ച്, സംഗീതത്തെ കുറിച്ച് വേണ്ടിച്ചിട്ടുണ്ട്. മേജർ സ്കെയിലിൽ അദ്ദേഹം പിയാനോ വായിച്ചിരുന്നതാണ്. വളരെ ചിട്ടയായി, നേരത്തെ അച്ഛൻ പറഞ്ഞ പോലെ കാർമൽ ഒ സി ഡി എന്നുള്ളൊരു സ്പെയിൻകാരൻ അച്ഛന്റെ കീഴിൽ വളരെ ചിട്ടയായി നൊട്ടേഷൻ സഹിതം വായിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വെസ്റ്റേൺ സിംഫണികളും അതേപോലെ വെസ്റ്റേണിന്റെ സമ്പ്രദായങ്ങളെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ആ വെസ്റ്റേൺ സമ്പ്രദായത്തിൽ തന്നെ അദ്ദേഹം വളരെ മനോഹരമായി ചെയ്തു പിയാനോയ്ക്ക് അകമ്പടി സേവിക്കുന്ന രീതിയിൽ. ശ്രീ കെ പി എസ് സി ജോൺസൺ സംഗീത സംവിധായകനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സംഗീതത്തിൽ പിറന്ന ബെത്ലഹേമിൽ രാവിൽ വെള്ളിത്താരകം ഈശോയെയാണ്. അങ്ങനെ ബെത്ലഹേമിൽ ജനിച്ച ആ രക്ഷകനെ വാഴ്ത്തിപ്പാടുന്ന മനോഹരമായ ഒരു ക്രിസ്മസ് ഗാനം നമുക്കൊന്ന് കേൾക്കാം. ജോൺസന്റെ ഏത് ഗാനം, ഏത് വിശേഷമാണ് നമുക്ക് തുടർന്ന് പ്രേക്ഷക ശ്രദ്ധയിലേക്ക് കൊടുക്കേണ്ടത്? കെ പി എസ് സി ജോൺസൺ ഒരു തലത്തിൽ മാത്രം ഒതുങ്ങി നിന്ന വ്യക്തിയല്ല. അദ്ദേഹം കുറെ കാലം പ്രസിൽ ജോലി ചെയ്തിട്ടുണ്ട്. പ്രസിലുള്ള അച്ചടി വിദ്യയൊക്കെ അദ്ദേഹത്തിന് അറിയാം. അതുപോലെ തന്നെ നല്ലൊരു ആർട്ടിസ്റ്റ് ആയിരുന്നു. ആർട്ടിസ്റ്റ് മാത്രമല്ല, അദ്ദേഹം കലാപരമായ കൗതുകരമായ ശില്പങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു കലാകാരന്റെ പൂർണ്ണത എന്താണെന്ന് ചോദിച്ചാൽ ഒരു രംഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, വിവിധ കലാവിഭാഗങ്ങളിൽ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അതിനെ ഓരോ വിധത്തിൽ വളർത്തിയെടുക്കുവാനുള്ള ഒരു സാഹചര്യം അദ്ദേഹം ഉണ്ടാക്കി. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം വ്യത്യസ്തമായ രീതിയിൽ നാം നോക്കിക്കാണുന്നത്. മറ്റു പല കലാകാരന്മാരോ സാഹിത്യകാരന്മാരോ
അല്ലെങ്കിൽ സംഗീതകാരന്മാരോ അവരുടേതായ തലങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ KPSC ജോൺസനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് 100 നാവ് വേണം, കാരണം അത് ഓരോ തലത്തിലും ഓരോ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. എങ്കിലും നമുക്ക് ഇപ്പോൾ ആവശ്യമുള്ളത്, നമ്മുടെ സ്മൃതിഗീതത്തിന് ആവശ്യമുള്ളത് സംഗീതമാണ്. അപ്പൊ സംഗീത സംവിധായക നിലയിൽ അദ്ദേഹം രചന നടത്തിയതായിട്ട് എനിക്കറിയില്ല കേട്ടോ. അദ്ദേഹം സംഗീതം ചെയ്തിട്ടുള്ള ഗാനങ്ങളെ പറ്റി മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത ഗാനമായി തിരഞ്ഞെടുക്കുന്നത് അരുമകുമാരന്റെ എന്ന് തുടങ്ങുന്ന ഒരു ഗാനമാണ്. അതിന് ജീവിതത്തിലുള്ള പ്രാധാന്യം എന്തെന്ന് ചോദിച്ചാൽ ദൈവകുമാരന്റെ ആ സ്നേഹബലിയുമായി ബന്ധപ്പെട്ട ഒന്നാണത്. ആ ത്യാഗത്തിന്റെ ആ സ്നേഹത്തിന്റെ മനോഹരമായ ഒരു ചിത്രീകരണം ഈ ഗാനത്തിൽ നമുക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് ആ ഗാനം തന്നെയാകട്ടെ അടുത്തത്. അരുമകുമാരന്റെ പ്രാണൻ എനിക്കായി ഒരു ഹോമബലിയായി തീർത്ത ദേവ. ഒരു സംഗീതം കൊണ്ടും ഇപ്പൊ കൃഷ്ണസിന്റെ നമ്മളൊരു ഗാനം കേട്ടു, ഇതിന്റെ ഒരു ഒരു ശോകഭാവം നീളിക്കുന്ന ഒരു സംഗീതം തന്നെയാണ് ആപ്റ്റായിട്ട്. എന്താ അതിന്റെ വരികള്? അപാര വരികളാണെന്ന് എനിക്ക് തോന്നുന്നു. അരുമകുമാരന്റെ പ്രാണൻ എനിക്കായി ഒരു ഹോമബലിയായി തീർത്ത ദേവ, കരളിന്റെ അരളിപ്പു മാത്രമല്ലോ തിരുമുമ്പിൽ അർപ്പിക്കാൻ. അത് എന്റെ സൃഷ്ടി എന്ന് പറഞ്ഞാൽ 30 വർഷം മുമ്പാണ് അതിന്റെ സൃഷ്ടി അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പക്ഷെ അന്നൊന്നും കാസറ്റിൽ റെക്കോർഡ് ചെയ്യണ പതിവില്ലായിരുന്നു. ആ പാട്ടുകളെല്ലാം അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 60 വർഷം മുമ്പ് ചെയ്ത ആദ്യ ഗാനം മുതൽ മരണം വരെ ചെയ്തിട്ടുള്ള എല്ലാ പാട്ടുകളും കൃത്യമായി നൊട്ടേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ദേവരായ മാസ്റ്റർ സ്കൂളാണ്. ഞാൻ ദേവരായ മാസ്റ്റർ വീട്ടിൽ ചെന്ന കരമന്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അദ്ദേഹം ആദ്യം പോലെ ചെയ്തിട്ടുള്ള എല്ലാം നൊട്ടേറ്റ് ചെയ്ത് വെച്ചത് അവിടെ പ്രദർശിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അന്ന് ദേവരായ മാസ്റ്റർ അവിടെ ഉണ്ട്. അതേപോലെ ആദ്യകാലം മുതലുള്ള CDകള്, ഡിസ്കുകള്, കാസറ്റുകൾ, ഇതെല്ലാം വളരെ ഓർഡർ അനുസരിച്ചിട്ട് വെച്ചേക്കാണ്. നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല. അടുത്ത 52 മാസ്റ്റർ ഏതെങ്കിലും വർക്ക് ചെയ്തിരുന്നോ, 52 എടുത്ത് നോക്കിയിട്ട് അതിന് ചെയ്യും എന്ന് പറയുന്ന പോലെയുള്ള ഒരു അദ്ദേഹത്തിന്റെ ശിഷ്യനാണല്ലോ. KPSC ചെന്ന ശേഷം ആദ്യം തന്നെ ഹോട്ടൽ നളന്ത കൊല്ലം മാസ്റ്റർ ഈ ജോൺസൺ മാസ്റ്റർ താമസിച്ചിരുന്ന മുറിയിലേക്ക് ദേവരായ മാസ്റ്റർ വന്നു എന്ന് പറയുന്നത് ജോൺസൺ മാസ്റ്ററോട് അത്ര ഇഷ്ടപ്പെട്ടിട്ട് കണ്ടു പറയുന്നത് നീ ഇന്ന് മുതൽ ഇനിയുള്ള എല്ലാ KPSC നാടകത്തിലും നീ ആയിരിക്കും ഹാർമോണിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മ്യൂസിക്കിൽ പാലിക്കേണ്ട ചിട്ടകളെ പറ്റിയും സംഗീതം എങ്ങനെ അത് കൈകാര്യം ചെയ്യണം എന്നെന്തെല്ലാം മാർഗങ്ങളുണ്ട് എന്തെല്ലാം പഠിക്കേണ്ടിയിരിക്കുന്നു പെർഫെക്ഷന് വേണ്ടി എന്തൊക്കെ ചെയ്യണം ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുമെന്ന് പറയുന്നത് ആ മാതൃക പിന്തുടർന്നിട്ടാണ് അദ്ദേഹം പിന്നീടുള്ള സംഗീത സബരിയെ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് ദേവരായ മാസ്റ്റർ ആ ഒരു സ്വഭാവം അദ്ദേഹം അനുഷ്ഠിച്ചിരുന്നു. ആദ്യകാലം മുതലുള്ള എല്ലാ പാട്ടുകളുടെയും നൊട്ടേഷൻ കൃത്യമായി അദ്ദേഹം രചിച്ചിരുന്നു എഴുതിയിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മകൻ മ്യൂസിക് ഡയറക്ടറും കൂടിയാണല്ലോ. അപ്പൊ 60 വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ പിതാവ് ചെയ്ത പാട്ട് നൊട്ടേറ്റ് ചെയ്തിട്ട് അതുപോലെ പാടാനും അത് അവതരിപ്പിക്കാനും സാധിക്കും. അങ്ങനെ 2015 റീ റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തപ്പോൾ നമ്മുടെ കെസ്റ്ററാണ് അത് പാടിയത്. അങ്ങനെയാണ് നമ്മളിപ്പോ കേൾക്കുന്ന ആ പാട്ട്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ KPSC ജോൺസനെ കുറിച്ചാണ്, സംഗീത സംവിധായകൻ. അദ്ദേഹം ചെയ്ത മനോഹരമായ ഒരു ഗാനം അരുമകുമാരന്റെ പ്രാണൻ എനിക്കായി ഒരു ഹോമബലിയായി തീർത്ത ദേവ, കരളിന്റെ അരളിപ്പു മാത്രമല്ലോ എനിക്ക് തിരുമുൻപിൽ അർപ്പിക്കാനുള്ളൂ. രചന കൊണ്ടും സംഗീതം കൊണ്ടും മേന്മയേറിയ ഗാനം. കാൽവരി യാത്ര നാഥന്റെ വ്യക്തമായി ആ വരികളിലൂടെ നീങ്ങുമ്പോൾ, നമ്മുടെ ഹൃദയം ചേർത്ത് വയ്ക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും തീർച്ച. ആ ഗാനത്തിലേക്ക് അരളിപ്പൂ മാത്രമല്ലോ തിരുമുൻപിൽ
കൂടുതൽ വിശേഷങ്ങൾ സത്യത്തില് നമ്മൾ അദ്ദേഹത്തിന്റെ മകൻ മ്യൂസിക് ഡയറക്ടറും റിതം സീക്വൻസർ ആയ ബെന്നിയാണ് ഞാൻ കൂടുതൽ പറഞ്ഞതുള്ളത്. ബെന്നി ജോൺസൺ. അപ്പൊ അദ്ദേഹം ഇടവേളകളിലൊക്കെ, ഞങ്ങളുടെ വർക്കിന്റെ ഇടവേളകളിലൊക്കെ അച്ഛനെ പറ്റി പറയാം. അച്ഛനെ പറ്റി പറഞ്ഞാൽ 100 ആവാം. അപ്പൊ പറഞ്ഞാൽ അച്ഛൻ എങ്ങനെയൊക്കെയാണ് എന്റെ സംഗീതത്തിന്റെ തുടക്കം എന്നെല്ലാം പറയുമ്പോഴത്തേക്കും അച്ഛന്റെ ജീവിതകാലം അഥവാ ബാല്യകാലം വളരെ കഠിനമായിരുന്നു. അച്ഛന്റെ അച്ഛൻ, അതായത് ഈ ജോൺസൺ മാഷിന്റെ അച്ഛൻ വളരെ നേരത്തെ മരിച്ചുപോയി. പിന്നെ ആശ്രയം ജ്യേഷ്ഠനായിരുന്നു, ജ്യേഷ്ഠനും മരിച്ചു. അപ്പൊ അങ്ങനെ വളരെ കഷ്ടപ്പെട്ടാണ്, അങ്ങനെയാണ് അദ്ദേഹം പ്രസ്സിലൊക്കെ ജോലിക്ക് പോകാൻ തുടങ്ങിയത്. പക്ഷെ അന്ന് മുതലേ അദ്ദേഹത്തിന്റെ ഒരു നിശ്ചയദാർഢ്യം, അതേപോലെ ഉള്ളില് രക്തത്തിൽ അരിഞ്ഞു തീർന്നായിരിക്കുന്ന സംഗീതം, അപ്പൊ അത് ആ സംഗീതം അന്ന് എന്ത് ചെയ്യുമ്പോഴാണെങ്കിലും അതിന്റെ കൃത്യത, പിന്നെ ഈശ്വരവിശ്വാസം, ആത്മാർത്ഥമായ പരിശ്രമം, ഇതെല്ലാം ചെറുപ്പം മുതൽ തന്നെ കൊണ്ടുനടക്കുമായിരുന്നു. ജ്യേഷ്ഠം മരിക്കുന്നതിന് മുമ്പും അമ്മയും ഒക്കെ പറയുന്നത് അക്ഷരപ്രതി അനുസരിക്കുമായിരുന്നു. അങ്ങനെ അനുസരണയുള്ള ഒരു നല്ല കുട്ടിയായിട്ടാണ് അദ്ദേഹം വളർന്നത്. അങ്ങനെയാണ് ഈ പിതാവുമായിട്ടും അതേപോലെ കാർമൽ OCD സ്പാനിഷ് പിയാനിസ്റ്റ് ആയിട്ടുള്ള വൈദികനായിട്ടൊക്കെ കൂടിച്ചേരാനുള്ള യോഗം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ സ്വഭാവ വൈശിഷ്ട്യം സത്യത്തിൽ അദ്ദേഹത്തിന് സംഗീതം ചെയ്തപ്പോഴും സംഗീത മേഖലയിൽ സഞ്ചരിച്ചപ്പോഴൊക്കെ അത് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് ബെന്നി പറയാറുണ്ട്. എന്തായാലും ശ്രീ KPSC ജോൺസന്റെ കൂടുതൽ എപ്പിസോഡുകൾ നമുക്ക് പോകേണ്ടതുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ആ അധ്യായങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും പറയണം. നിങ്ങൾ തന്ന ഈ വിലപ്പെട്ട നിമിഷങ്ങൾക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നതോടൊപ്പം ഹൃദയത്തിൽ നിന്ന് വലിയ പ്രാർത്ഥനയും. എന്നും
ദൈവാനുഗ്രഹത്തോടെ സമാധാനത്തോടെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജീവിക്കാനുള്ള പുണ്യം എന്നും ജീവിതങ്ങൾക്കുണ്ടാവട്ടെ. നന്ദി. നമ്മൾ ഈ എപ്പിസോഡിൽ ശ്രീ KPSC ജോൺസൺ സംഗീത സംവിധായകനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ സംഗീത ജീവിതത്തിലൂടെ വ്യക്തിജീവിതത്തിലൂടെ പിന്നാമ്പുറങ്ങളിലൂടെ ഒരു യാത്രയായിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് ഗാനങ്ങളും നമ്മൾ പരിചയപ്പെട്ടു. തുടർന്ന് എപ്പിസോഡുകൾ അദ്ദേഹത്തിന്റെ തന്നെയാണ് നമ്മൾ സ്മൃതിഗീതത്തിൽ കാണുക. അടുത്ത എപ്പിസോഡിൽ അദ്ദേഹത്തിന്റെ തന്നെ കൂടുതൽ വ്യക്തിവിശേഷങ്ങളും സംഗീത വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടണം. വലിയ പ്രാർത്ഥനയിൽ നിർത്തുന്നു. നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം